ഹായ് ഗൈസ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും കൂടെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഭവാനി പുഴയുടെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സീൻസാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മേട്ടുപ്പാളയത്തു നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണിത്. പാലം, ഭവാനി പുഴ മുകളിലുള്ള പാലമാണ് കാണുന്നത്. ഇങ്ങോട്ട് പോകാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പുഴയിൽ സാധാരണഗതിയിൽ നമ്മൾ പുഴയിൽ കണ്ടുവരുന്ന മണലാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ കൂടുതലും കുഞ്ഞു കുഞ്ഞു കല്ലുകളും അതുപോലെ വലിയ വലിയ നല്ല ഭംഗിയുള്ള കുറേ കല്ലുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിലും ബൈക്കിനൊക്കെ പോകുന്ന സമയത്ത് കണ്ടതുകൊണ്ട് ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരായിട്ട് ഇങ്ങനെ ഒരു ദിവസം ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ആ ഏരിയയിലുള്ള കുറച്ച് സ്ത്രീകൾ പറഞ്ഞത് ഈ സമയത്തൊക്കെ വെള്ളം കുറവാണ്, നന്ന രാവിലെ അല്ലെങ്കിൽ രാത്രിയിലാണ് വെള്ളം കൂടുതലുണ്ടാവുന്നത്, മലവെള്ളം വരും എന്നൊക്കെ പറഞ്ഞു. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ പുറത്ത് ഇങ്ങനെ കാണുന്നത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോവുക ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആയത് കാരണം കുറച്ച് ഭാഗങ്ങളിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആളുകൾ അലക്കാനും ഒക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണത്, കുളിക്കാനും ഒക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. എന്തായാലും നമ്മൾ വഴിയൊക്കെ അന്വേഷിച്ചത് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഗർഭിണിയായ ആടാണത് മേലെ കാണുന്നത്. അതിങ്ങനെ മേലെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ എടുത്തതാണ്. പിന്നെ അപ്പുറത്ത് നമുക്കങ്ങോട്ട് ഇറങ്ങിപ്പോവാനൊരു പേടിയുണ്ടായിരുന്നു, നന്നായിട്ട് പട്ടികളുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കാഴ്ച കാണാൻ വന്ന ആൾക്കാരെന്ന് മനസ്സിലായിട്ട് അവിടുത്തെ ആൾക്കാരെ നമ്മളെ സേഫാക്കി തന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കല്ലുകൾ. ഇതിപ്പോൾ കുറച്ചും കൂടെ വലിയതായിട്ടാണ്. ഞാൻ അപ്പുറത്തെ സൈഡിൽ പാലത്തിൻ്റെ അപ്പുറത്ത് നമ്മൾ ബൈക്കിന് പോകുന്ന സമയത്ത് കണ്ടു കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് പെയിൻറ്റ് ചെയ്തിട്ടൊക്കെ വെക്കുകയാണെന്ന് നല്ല ഭംഗിയായിരിക്കും മുറ്റത്ത്, അതുപോലെ ചെടികൾക്കിടയിലൊക്കെ വെക്കുമ്പോൾ നല്ല രസം ഉണ്ടാവില്ല. അത്തരം കല്ലുകൾ നമ്മൾ സാധാരണ കാണുന്നതാണ്. അതുപോലെ തന്നെ ഉണ്ട കല്ലുകൾ, നല്ലൊരു ഭംഗി ഉള്ളൊരു കല്ലുകൾ, ഒരു പ്രത്യേകത ഒരു ഫീൽ ചെയ്തു. അതാണ് നമ്മൾ പിന്നെ ഇവിടെ വന്നിരിക്കാനായിട്ട് കാരണം ഉണ്ടായത്. ഇതും മേ ബി നമ്മൾ മണലുകൾ രൂപപ്പെടുന്നതെന്ന് പറയുന്ന മാതിരി ഇതിന് മുന്നിലും അതുപോലെയുള്ള സ്റ്റെറികളൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇവിടുത്തെ വാട്ടർ സപ്ലൈസും ശരിക്കും ഭവാനി പുഴയിൽ നിന്ന് തന്നെയാണ്. അത് നമ്മൾ സത്യമംഗലം റൂട്ടിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു ഭവാനി സാഗർ ഡാമൊക്കെ ഉണ്ട്, അവിടെ നിന്നാണെന്നാണ് തോന്നുന്നത്. നമ്മളവിടെ പോയിട്ട് നമുക്ക് അവിടെ അങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, മുമ്പേ പോയിട്ടുണ്ടായിരുന്നു. നമുക്കവിടെ ഇരുന്നിട്ട് സമയം മതിയായിട്ടുണ്ടായില്ല, പക്ഷേ ഇരുട്ടി വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഓപ്പോസിറ്റിൽ കാണുന്നതാണ് നീലഗിരി ഹിൽസ്, ഊട്ടിയിലേക്ക് പോകുന്ന റോഡ്. ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ മുന്നിലൊരു മണൽത്തിട്ട പോലെ കാണാം, പുഴയുടെ അവിടെ നമുക്ക് സാധാരണ മണൽത്തിട്ട കാണുന്ന മാതിരി ഈ ഓപ്പോസിറ്റിൽ കാണുന്ന ശരിക്കും കല്ലിൻ്റെ കൂനകളാണ്. ഒരുപാട് കല്ലുകൾ, കുഞ്ഞു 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 കല്ലുകൾ. സാധാരണ നമ്മൾ പുഴയിൽ മണൽ കാണുന്ന മണലിൻ്റെ ഭാഗമായിരിക്കും ഉയർന്നു നിൽക്കുന്നത്, പക്ഷേ ഇവിടെ കൂടുതലും കാണുന്ന കല്ലുകളാണ്. ഓപ്പോസിറ്റ് സൈഡിൽ കുറേ സ്ഥലത്ത് നമുക്ക് കോടയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നാടൻ ഇതാണ്. ഭയങ്കര കുഞ്ഞു കുഞ്ഞു വീടുകളും ഒക്കെ ആയിട്ടുള്ളൊരു പ്രദേശമാണ്. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് പോയത് കാരണം പെട്ടെന്ന് പോരേണ്ടി വന്ന്. സുനൈനാക്ക് ഇരുന്നിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് പോകണ്ടെന്നായിരുന്നു, പക്ഷേ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് മേട്ടുപ്പാളയം പാലം, ഈ ഒരു ഭവാനി മുകളിൽ കാണുന്ന ഈ പാലം വഴി നമ്മൾ പോവുകയാണെങ്കിൽ ലെഫ്റ്റ് നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഡയറക്റ്റ് ഊട്ടി, നീലഗിരി, ഇവിടെ കൂനൂർ വഴി ഊട്ടിയിലേക്ക്. പിന്നെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ കോത്തഗിരി വഴിയാണ്. രണ്ടും ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ്, ഈ പാലം കഴിഞ്ഞിട്ടൊരു കുഞ്ഞു ജംഗ്ഷനുണ്ട്, അവിടെ നിന്നാണ് തിരിഞ്ഞ് പോകുന്നത്.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. മേട്ടുപ്പാളയത്തേക്ക് കടക്കുന്ന റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു പൊറോട്ട കടയിലൊക്കെ കയറിയിട്ട് അവിടെ നിന്ന് പൊറോട്ട ഒക്കെ മേടിച്ചിട്ട്, രാവിലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ പൊറോട്ട ഒക്കെ മേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.